അൽഹംദുലില്ലാഹ്. ഈ മഹത്തായ നദിയെ ധന്യമാക്കി ധാരാളം ഷഹീദന്മാരും ആലിമീങ്ങളും ഉമറാക്കളും സമസ്തയുടെയും മുസ്ലിം ജമാഅത്തിന്റെയും എസ് വി എസിന്റെ എസ് എസ് എഫിന്റെ എസ് എം എസ് ജെ എം തുടങ്ങി സുന്നി സംഘ കുടുംബങ്ങളിലെ സ്റ്റേറ്റ് ജില്ല സോൺ സർക്കിൾ തുടങ്ങി എല്ലാ ഘടകങ്ങളിലെയും നേതാക്കൾ അൽഹംദുലില്ലാഹ് ഈ മഹത്തായ വേദിയെ ധന്യമാക്കിയിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും സന്തോഷങ്ങൾ നൽകുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും മഹത്തായ ജാമിയ സഅദിയുടെ ഗോൾഡൻ ജൂബിലി ഇൻഷാല്ലാ ഡിസംബർ 27, 28, 29 തീയതികളിൽ സഹദാബാദിൽ വെച്ച് നടക്കുകയാണ്. അത് വിജയിപ്പിക്കേണ്ടവർ നമ്മളാണ്. ഇന്ന് സുന്നത്തി ജമാഅത്തിന്റെ സ്ഥാപനങ്ങളുടെയൊക്കെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മുൽ മആഹിദ് മഹാനായ നമ്മുടെയൊക്കെ ആദർശത്തിന്റെയും എല്ലാത്തിന്റെയും അമരക്കാരായിരുന്ന താജുൽ ഉലമ നൂറുൽ ഉലമ നബറുല്ലാഹു റബ്ബഹുമ അവരുടെ നേതൃത്വത്തിൽ തുടക്കം മുതലേ സുന്നത്തി ജമാഅത്തിന് നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ അകത്തും പുറത്തും സ്ഥാപനങ്ങൾക്ക് മാതാവും മാതൃകയുമായി നമുക്ക് മാർഗദർശനം നൽകിയ ആ നേതൃത്വം അള്ളാഹു തആല അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആ സ്ഥാപനത്തിന്റെ ഗോൾഡൻ ജൂബിലിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയത്തിനു വേണ്ടി സംഘടനയുടെയും സ്ഥാപനത്തിന്റെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ഉണ്ടാകണമെന്ന് വിനീതമായി ഈ സ്ഥാപനത്തിന് വേണ്ടി മൽഹറും സഅദിയുമായിട്ട് അവേദ്യമായ ബന്ധമാണ്. തങ്ങൾ ഉസ്താദ് ഈ മൽഹർ നടത്തുന്ന സമയത്ത് തന്നെ മഹത്തായ ജാമിയ സഅദിയ്ക്ക് വേണ്ടി മാത്രം ഗൾഫ് പര്യടനം നടത്തി. ആ പര്യടനത്തിൽ മൽഹറിന്റെ ഒരു പിരിവ് പോലും നടത്താതെ ജാമിയ സഅദിയ്ക്ക് വേണ്ടി മാത്രം പിരിവിന് പോയത് എം എസ് ഉസ്താദ് പലപ്പോഴും ഓർക്കാറുണ്ട്. അള്ളാഹു തആല അവരുടെയൊക്കെ ദർജ ഉയർത്തി അവരുടെ ആശീർവാദം അവരുടെയൊക്കെ തർബിയത്തും മദദും നമുക്ക് നൽകുമാറാവട്ടെ. ഇൻഷാഅല്ലാഹ് ഗോൾഡൻ ജൂബിലിയുടെ സ്വാഗത സംഘം രൂപീകരണം സെപ്റ്റംബർ 8 ഞായറാഴ്ച രാവിലെ 10:30 ഷാദിയിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, അത് വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്, നമ്മുടെ സ്ഥാപനമാണ്. അള്ളാഹു അവന്റെ പൊരുത്തത്തിൽ വിജയം നൽകുമാറാവട്ടെ. ഈ മഹത്തായ വേദിയിലെ മുഖ്യപ്രഭാഷണം നടത്തേണ്ട മൗലാന ബേറൂട് ഉസ്താദ് അവരുകൾ അടുത്തെത്തിയിട്ടുണ്ട്. 10 മണിക്ക് തന്നെ നിർത്തി വെസ്റ്റ് വെസ്റ്റിന് പോകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ റോഡിന്റെ ഒക്കെ അവസ്ഥ നമുക്കറിയാം. 1 കിലോമീറ്റർ മുമ്പ് സഞ്ചരിച്ചത് ഇന്ന് 1.5 കിലോമീറ്ററായി മാറിയിട്ടുണ്ട്. കാരണം ഉള്ള കുഴികളൊക്കെ കയറി ഇറങ്ങുമ്പോൾ കിലോമീറ്റർ കൂടുകയാണ്. അവ ആ രൂപത്തിലുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ സമയം പരിമിതമാണ്. ഉസ്താദ് ഇവിടെ എത്തുന്നതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞു സഖാഫി കൊല്ലം ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. തങ്ങൾ ഉസ്താദ് ആ കുടുംബത്തിന്റെ ഒരു ഉപ്പയ അവരുടെ മക്കളാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഫാറൂഖിനെയും ഉസ്താദ് തുടങ്ങി ആ കുടുംബത്തിനെ സ്വന്തം ഉപ്പ പോലെ കണ്ട് ആ നിലക്ക് അങ്ങോട്ട് തെർബിയത്ത് ഇപ്പോഴും നെപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിലെ കാരണവരാണ് മുഹമ്മദ് കുഞ്ഞു സഖാഫി. കൊല്ലം ആദരപൂർവ്വം പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.